ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ബീഫ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ ബീഫ് കറി. അതിനായിട്ട് 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടാൻ വേണ്ടി പ്രഷർ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. 5 or 6 വിസിൽ മതിയാകും ബീഫ് വെന്ത് കിട്ടാനായിട്ട്. ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മാറ്റിവെക്കുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ നല്ലപോലെ ചൂടാക്കി എടുക്കുക. പൊടികളെല്ലാം മൂപ്പിച്ചെടുക്കുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം മൂപ്പിച്ചെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. പൊടികളെല്ലാം ചൂടായതിനു ശേഷം തീ ഓഫ് ചെയ്യുക. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ചൂടാക്കിയെടുത്ത പൊടികളെല്ലാം പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിനോടൊപ്പം തന്നെ 2 ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അപ്പോൾ നമുക്കിനി ബീഫ് വേവിക്കാൻ വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം 2 സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കറിവേപ്പില, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴറ്റി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി അരച്ചെടുത്തത് ചേർക്കുക. ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബീഫ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. 7 വിസിൽ കൊണ്ടാണ് ഇത് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മസാല ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കറിയെല്ലാം നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പോൾ നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ബീഫ് കറി ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.